ഇന്നൊരു ചിക്കൻ സൂപ്പാണ് ഞാനിവിടെ റെഡിയാക്കിയത്. അതിനായിട്ട് ഞാനൊരു കഷ്ണം ക്യാരറ്റ്, കോളിഫ്ലവറിൻ്റെ തണ്ട് അരിഞ്ഞതാണ് ഇത്, കുറച്ച് കോളിഫ്ലവർ, ഒരു പീസ് വലിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ബീൻസ്, പിന്നെ നമ്മളെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 150 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തത്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ അരിഞ്ഞ് വെച്ച കോളിഫ്ലവറിൻ്റെ തണ്ട്, വലിയുള്ളി, കഷ്ണം ക്യാരറ്റ്, ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത്, നമ്മൾ ബീൻസ് ഇതിൽ ചേർത്തിട്ടില്ലേ. ഇനി ഇതിലേക്ക് ഈ ഒരു കപ്പ് അളവിൽ 6 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 6 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെക്കാം. ആ ഒരു സമയത്തുള്ളിൽ നമുക്ക് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാനിൽ തിളക്കാൻ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെന്ത ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇനി തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ച് മാറ്റി വെക്കണേ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച കോളിഫ്ലവറും ബീൻസും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വയന്നാൽ മതി, നന്നായിട്ട് വയന്ന് വരേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച ചിക്കൻ വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് അളവിൽ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവ് തന്നെ റെഡ് ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് ഒന്ന് നോക്കിയിട്ട് ചേർത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് കൈ വെച്ച് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ സൂപ്പിലുണ്ടാകുന്ന ഒരു വെളുത്ത പാടുണ്ടല്ലോ, അത് ഈ കോഴിമുട്ട അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് തിളക്കുന്ന ഈ വെള്ളത്തിലേക്ക് കോഴിമുട്ട കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ചേർക്കുമ്പോൾ അതേ സമയം തന്നെ ഇളക്കുകയും വേണേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ പൗഡറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ പൗഡർ ചേർക്കുമ്പോഴും ചേർക്കുന്ന അതേ സമയം തന്നെ ഇളക്കി കൊടുക്കണേ. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. ഇത് വീട്ടിലുണ്ടായ ഒരു ഉള്ളിമെന്ന് ഞാൻ 2 തണ്ട് പറിച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. സൂപ്പ് എപ്പോഴും നല്ല ചൂടോടെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. ചൂടോടെ ഉപയോഗിക്കുമ്പോഴാണ് അത് അതിൻ്റേതായ ടേസ്റ്റിൽ കിട്ടുക. ചൂടോടെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു അടിപൊളി ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്.